ഇവൻ നിനക്കാരാണ്? കൗമാരപ്രായത്തിൽ തന്നെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും സുഹൃത്തുക്കളെയുമൊക്കെ വിട്ട് എല്ലാവർക്കും എല്ലാമായി തീരുവാൻ സഹനത്തിൻ്റെ ഇടുങ്ങിയ വഴിത്താരയിലേക്ക് ഇറങ്ങി നടന്ന ഇവൻ നിനക്കാരാണ്? എല്ലായ്പ്പോഴും ഒറ്റപ്പെട്ട ജീവിതം നയിക്കുന്ന ഒരാൾ. ഇതെന്റെ ശരീരമാണ്, ഇതെന്റെ രക്തമാണ് എന്നുച്ചരിക്കുമ്പോൾ അയാളുടെ ശബ്ദം ഇടറുന്നതായി തോന്നുന്നുണ്ട്. വീഞ്ഞിൽ ചേർക്കുന്ന ഒരു തുള്ളി വെള്ളത്തിൽ കണ്ണുനീരിൻ്റെ ഉപ്പ് അലിയുന്നു എന്ന് തോന്നുന്നുണ്ട്. നിന്റെ ജനനം മുതൽ മരണം വരെ നിന്റെ നിത്യത്തിലേക്കുള്ള യാത്രയോളം നിന്റെ കൂടെയുള്ളവൻ, നിന്നെ തിരുത്തുന്നവൻ. നിനക്ക് പ്രചോദനമേകുന്നവൻ, നിനക്ക് സ്വാന്തനമാകുന്നവൻ. ദൈവജനത്തിനായി തൻ്റെ ജീവിതം മുഴുവൻ മാറ്റിവെച്ച ഒരാൾ. ജീവിതത്തിലെ പാളിച്ചകൾക്ക് കുറവുകൾക്ക് മാപ്പപേക്ഷിച്ച് സ്വയം ഉമ്പസാരിച്ച് വിശുദ്ധി നേടുന്ന വൈദികൻ. താൻ ഒറ്റയ്ക്കാണ് എന്ന വലിയ തമസ്യ നിരന്തരം വേട്ടയാടപ്പെടാവുന്ന ഒരാൾ. എല്ലാവർക്കും എല്ലാമായി തീരുവാൻ സർവവും ത്യജിച്ച് ഇറങ്ങിത്തിരിച്ചവന് ആർക്കും വേണ്ട എന്ന തോന്നലുകൾ ഉണ്ടാകുവാൻ പാടില്ല. അതിന് നാം അനുവദിച്ചുകൂടാ. സഭയെന്നാൽ മെത്രാന്മാർ മാത്രമാണ്, സഭയെന്നാൽ പുരോഹിതരും സന്യസ്തരും മാത്രമാണ്. ബഹുഭൂരിപക്ഷം വരുന്ന അന്മാരോടൊപ്പം മെത്രാന്മാരും പുരോഹിതരും സന്യസ്തരുമെല്ലാം ഒരു കുടുംബമായി വസിക്കുന്ന മിശിഹായുടെ മൗദിക ശരീരമാണ് സഭ. ഒരു ശരീരത്തിലെ പല അവയവങ്ങളാണെന്നാണ് നമുക്ക് മിശിഹായിൽ ഒരുമിക്കാം. ഞാൻ എൻ്റെ സഭയെ സ്നേഹിക്കുന്നു, സഭയിലെ സമർപ്പിതരെ ഞാൻ കരുതുന്നു.